ശ്രീനാരായണ ഗുരുദേവന്റെ 168-ാമത് ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി നാട്ടിക ശ്രീനാരായണ മന്ദിരാങ്കണത്തിൽ നിന്നും വിവിധ ശ്രീനാരായണീയ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ വാദ്യമേളങ്ങളോടെ ദേശീയപാതയിലൂടെ സാംസ്കാരിക ഘോഷയാത്ര നടത്തി. തുടർന്ന് നാട്ടിക ശ്രീനാരായണ ഹാളിൽ നടന്ന സാംസ്കാരിക സമ്മേളനം സി സി മുകുന്ദൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ചതയ ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് പി കെ സുഭാഷ് ചന്ദ്ര മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ട്രിച്ചിയിൽ നിന്ന് സോളാർ എനർജിയിൽ ഡോക്ടറേറ്റ് നേടിയ ഗുൽസാവിൻ ഏങ്ങൂർ, കോഴിക്കോട് സർവകലാശാല ബി എസ് സി മാത്തമാറ്റിക്സിൽ 1-ാം റാങ്ക് നേടിയ ഗായത്രി ജി ഇയാനി മണ്ടമ്പുള്ളി എന്നിവരെ ആദരിച്ചു. വിവിധ ക്ലാസുകളിലെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റും ക്യാഷ് അവാർഡും നൽകി. സുരേഷ് ഇയാനി, എം ജി രഘുനന്ദൻ എന്നിവർ സംസാരിച്ചു. തിരുവാതിരക്കളി, കുട്ടികളുടെ കലാപരിപാടികൾ തുടങ്ങിയവ ആഘോഷത്തിന് മാറ്റുകൂട്ടി. ആഘോഷ പരിപാടികൾക്ക് സി പി രാമകൃഷ്ണൻ മാസ്റ്റർ, അശോകൻ സി ആർ, സുരേഷ് കുമാർ, ശശിധരൻ സി ആർ, ടി കെ ദയാനന്ദൻ, പ്രേംലാൽ ഇ എൻ ആർ, അംബിക ടീച്ചർ, ഉഷ ഗണേശൻ, തങ്കമണി ത്രിവിക്രമൻ, സി കെ ഗോപകുമാർ, ദയാനന്ദൻ ടി കെ, പ്രേമദാസൻ പുഴയക്കടവിൽ സുന്ദരൻ സി ആർ, റോഷ്നി രഞ്ജിത്ത്, ഉഷ അർജുൻ, ഐ ആർ സുകുമാരൻ മാസ്റ്റർ, രാജൻ കാട്ടുങ്ങൽ, പ്രേംദാസ് വേളയ്ക്കാട്ട്, യതീഷ് ഇയാനി, ഗണേശൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. എല്ലാ പഞ്ചായത്തുകളിലും നമ്മുടെ ജലോത്സവം കഴിയുന്ന പോലെയുള്ള പല പരിപാടികളും നമ്മുടെ മണ്ഡലത്തിൽ വിവിധ മേഖലയിൽ നടക്കുകയാണ്. ഇപ്പം നമ്മൾ ചതയാ ദിനമായി ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയം പൊതുവെ നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട ഭാഷ പറഞ്ഞുകൊടുത്ത് തുടങ്ങാം, നിർത്തി കൊടുത്ത് തുടങ്ങാം. പണ്ട് മാതൃകപരമായ മാറ്റത്തിൻ്റെ വേണ്ടി ലെനിൻ്റെ കഥയിലേക്കാണ് മാറ്റം കടന്നു വന്നത്, മാർക്സും ലെനിനുമായി ബന്ധപ്പെട്ട കഥയിലേക്ക് കടന്നു വന്നത്. പക്ഷേ ശ്രീനാരായണ ഗുരുവിനെ വളരെയേറെ ഈ ജനങ്ങളോടുള്ള ഒരു കടപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഇന്ത്യ രാജ്യത്തും അതുപോലെ കേരളത്തിൽ മത ജാതിവർഗ വിഷയങ്ങൾ അതിരൂക്ഷമായിരുന്ന കാലഘട്ടത്തിൽ അതിൻ്റെ മുന്നിലേക്ക് ഉയർന്നു വരുവാൻ അതിനെ ശാശ്വതമായ നടപടി സ്വീകരിക്കാൻ നമ്മുടെ ശ്രീനാരായണ ഗുരുവിനെ കഴിഞ്ഞു എന്ന്